Welcome back to another video. 1 minute microwave brownie ആണ് ഇന്നത്തെ റെസിപ്പി. പെട്ടെന്ന് ബ്രൗണി തിന്നാൻ പോതി വരുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്റ്റ് ടെക്സ്ചർഡ് റെസിപ്പിയാണ്. ഉണ്ടാക്കാൻ കുറഞ്ഞ സമയം ആവശ്യമുള്ളൂ, അതിനേക്കാളും സ്പീഡിൽ തിന്നു തരും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ, പിന്നെ ബ്രൗണിൻ്റെ മെയിൻ തിങ് അതിൻ്റെ സ്വീറ്റ്നെസ് ആണ്. കുറഞ്ഞും പോകരുത്, കൂടിപ്പോയാലും പെർഫെക്റ്റ് ടെക്സ്ചർ കിട്ടൂല. കറക്റ്റ് സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഡാർക്ക് കൊക്കോ പൗഡർ. നിങ്ങളടുത്ത് ലൈറ്റ് കൊക്കോ പൗഡർ ആണെങ്കിൽ 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്താൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയി. ഇനി ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വെറ്റ് ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഒഴിക്കാം. 3 ടേബിൾ സ്പൂൺ പാല്, 1/2 ടീസ്പൂൺ വാനില എസൻസ്, 2 ടേബിൾ സ്പൂൺ ഓയിൽ. ഇതെല്ലാം കട്ടൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സ് കൂടി ഇട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ അല്ലേ, വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പേപ്പർ കപ്പിലാണ് ഞാൻ ഇന്ന് മൈക്രോവേവ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് മൈക്രോവേവിൽ വെക്കാൻ പറ്റിയ ഏതൊരു ഗ്ലാസ് വെയറും യൂസ് ചെയ്യാം, കപ്പ് അല്ലെങ്കിൽ മഗ്ഗെല്ലാം യൂസ് ചെയ്യാം. പകുതി മാത്രം വെച്ചാൽ മതി, എന്തായാലും കുക്കാകുമ്പോൾ പൊങ്ങി വരും. ഇനി ഇത് 1 മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്റ്റ് ആയിട്ടുള്ള ബ്രൗണി റെഡി ആയിട്ടുണ്ട്. 1 സ്കൂപ്പ് ഐസ്ക്രീം കൂടി ടോപ്പ് ചെയ്ത് സെർവ് ചെയ്താൽ പൊളിക്കും. പക്ഷെ കണ്ടിട്ട് കഴിക്കാതിരിക്കാനുള്ള സബൂർ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാലിയായി. അപ്പോൾ ബ്രൗണി എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ദിസ് ഇസ് ബീച്ചു ഫഹീമ ഹിയർ. ടേക്ക് കെയർ. ബൈ ബൈ.